നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഞാൻ ഈ നിമിഷം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. തൃശൂർ സ്വദേശികളായ ഭാവേഷ് കുമാർ, കെ വി ജോസ്, സിൻഡോ ഫ്രാൻസിസ് എന്നീ മൂന്ന് ചെറുപ്പക്കാരെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി കല്യാൺ ജുവലറി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണക്കടയുടെ ഉടമകൾ, അതിൻ്റെ നടത്തിപ്പുകാർ വേട്ടയാടുകയായിരുന്നു അകാരണമായി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ 1500 മുതലാളിമാരിൽ ഒരാളാണ് കല്യാണരാമൻ, അല്ലെങ്കിൽ കല്യാൺ ജുവലറിയുടെ ഉടമസ്ഥൻ. ആ സ്ഥാപനം മൂന്ന് പാവപ്പെട്ട ചെറുപ്പക്കാർക്കെതിരെ കേസെടുക്കുകയും അവരെ കോടതി കയറ്റുകയും അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുകയും അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവരുടെ പേരിൽ പോലീസ് കേസെടുപ്പിക്കുന്നു. അനാവശ്യമായി ആ കേസുകളുടെ വിശദാംശങ്ങൾ കല്യാൺ ജുവലറിയുടെ ലോകമെമ്പാടുമുള്ള കസ്റ്റമേഴ്സിനെ, കല്യാണിനെ കുറിച്ച് അവിഖ്യാതി പറഞ്ഞവർക്കെതിരെ കേസ് അവരകത്തായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് SMS-ലൂടെയും ഇമെയിലിലൂടെയും അറിയിച്ചിരിക്കുന്നു. കല്യാൺ ജുവലറിയുടെ ഏത് ഷോറൂമിൽ ചെന്നാലും ഈ മൂന്ന് ചെറുപ്പക്കാരുടെ ഫോട്ടോ കാണാമായിരുന്നു. ഇവരുടെ കല്യാണാലോചനകൾ പോലും ഇല്ലാതായി. കാരണം ഇവർ വലിയ ക്രിമിനലുകൾ ആണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചു. ഇവർ ചെയ്തിരുന്ന തെറ്റ് എന്താണ് എന്നറിയാമോ? ഏതാനും നാളുകൾക്ക് മുൻപ് മറുനാടൻ മലയാളി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഇവർ ഷെയർ ചെയ്തു. മറുനാടൻ പ്രസിദ്ധീകരിച്ചിരുന്ന വാർത്ത ഇതായിരുന്നു: കല്യാൺ ജുവലറിയുടെ തിരുവനന്തപുരത്തെ ഷോറൂമിൽ നിന്ന് ഒരാൾ 5.5 പവൻ ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് ഒരു മാല വാങ്ങുന്നു. ആന്റിക് വിഭാഗത്തിൽപ്പെട്ട മാലയാണ്. അതിന് 5.5 പവൻ്റെ കാശ് കൊടുക്കുന്നു. 3 വർഷത്തിന് ശേഷം ഈ മാല മറ്റൊരാവശ്യത്തിന് പണയം വയ്ക്കാൻ ചെന്നപ്പോൾ അതിൽ 1.5 പവനെ സ്വർണമുള്ളൂ, ബാക്കി 4 പവനും മെഴുകാണ്. ഞെട്ടിപ്പോയ ഈ ഉപഭോക്താവ്, തിരുവനന്തപുരംകാരനായ ഈ ഉപഭോക്താവ് കല്യാൺ ജുവലറി ചെന്നപ്പോൾ അവർ പറയുന്നു, ആന്റിക് ആയിട്ടുള്ള ഒരു സ്വർണ്ണാഭരണത്തിൽ മെഴുകാണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയെന്ന്. ഒരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും അത്തരമൊരു സ്വർണ്ണാഭരണത്തിൽ മെഴുകാണ് കൂടുതലെന്ന്. എന്നാൽ ചോദ്യമതല്ല. അങ്ങനെ മെഴുക് നിറച്ച, 4 പവൻ്റെ മെഴുക് നിറച്ച ഒരു ഉപഭോക്താവിനോട് 5.5 പവൻ്റെ വില എന്തിനു വാങ്ങി? 1.5 പവൻ മാത്രം സ്വർണം കൊടുത്തിട്ട് 4 പവൻ്റെ മെഴുകിൻ്റെ പണിക്കൂലി വാങ്ങട്ടെ, എന്തിന് 5.5 പവൻ്റെ വില വാങ്ങി? ഈ ചോദ്യം ഉന്നയിച്ചു തർക്കമായി. അന്ന് തമ്പാനൂർ SI-ക്ക് പരാതി കൊടുത്തു. തമ്പാനൂർ SI അന്വേഷിച്ചിട്ട് ഇത് തട്ടിപ്പാണ്, കേസെടുക്കേണ്ടി വരും, അതുകൊണ്ട് കാശ് കൊടുക്കാൻ പറഞ്ഞ് കാശ് കൊടുപ്പിച്ചു, തിരിച്ചു കൊടുപ്പിച്ചു. ഈ വിവരം അവർ പോലീസ് സ്റ്റേഷനിൽ എഗ്രിമെൻ്റ് പോലെ ഒപ്പുവെച്ചു, കേസ് തീർന്നു. പിന്നീട് ഞങ്ങളുടെ ഒരു ലേഖകൻ ഈ വിവരം അറിയുകയും ഈ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി ശേഖരി സംഘടിപ്പിക്കുകയും ഇത് വാർത്തയാക്കുകയും ചെയ്തതോടുകൂടി വലിയ ഒച്ചപ്പാടുണ്ടാവുകയും ലോകമെമ്പാടുമുള്ള കല്യാൺ ജുവലറിയുടെ ഉപഭോക്താക്കൾ ഞെട്ടലോടുകൂടി തിരിച്ചറിയുകയും ചെയ്തു. തുടർന്ന് ഇതൊരു വ്യാജ വാർത്തയാണ് എന്ന് വരുത്തി തീർക്കാൻ വലിയ ശ്രമമുണ്ടായി. അങ്ങനെയാണ് ഈ വാർത്ത വ്യാജമാണെന്നും ഇത് പ്രചരിപ്പിച്ചത് തെറ്റാണെന്നും പറഞ്ഞ് കല്യാൺ ഉടമസ്ഥർ, അല്ലെങ്കിൽ കല്യാൺ ജുവലറിയുടെ ചുമതലക്കാർ ഈ പിള്ളേർക്കെതിരെ കേസ് കൊടുക്കുന്നത്, ഈ ഷെയർ ചെയ്ത പിള്ളേർക്കെതിരെ. മറ്റു പലർക്കെതിരെയും കേസ് കൊടുത്തിരുന്നിരിക്കാം, കേസെടുത്തിരുന്നിരിക്കാം. ഞങ്ങളെ ബന്ധപ്പെടുന്നത് ഇവർ മാത്രമായിരുന്നു. ശ്രദ്ധിക്കുക, ഈ കല്യാൺ ജുവലറി ഉടമ മറുനാടൻ മലയാളിക്കെതിരെ കേസ് കൊടുത്തില്ല. കാരണം അവർക്ക് മുൻപ് ചില അനുഭവങ്ങളുണ്ട്. അങ്ങനെ ഇവരുടെ കാശിനും പ്രലോഭനത്തിനും സ്ഥാനങ്ങൾക്കുമൊന്നും വഴങ്ങുന്നവരല്ല ഞങ്ങൾ എന്നറിയാവുന്നതുകൊണ്ട് അവർ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തില്ല, ഈ കുട്ടികൾക്കെതിരെ കേസ് കൊടുത്തു. അതാണ് ഇത്രയും കാലം പ്രചരിപ്പിച്ചത്. ഞങ്ങളുടെ പൂർണ്ണമായ ബോധ്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഷെയർ ചെയ്തതിൻ്റെ പേരിൽ 3 കുട്ടികൾ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി ഞങ്ങൾ ആ കേസെറ്റെടുത്തു. ഞങ്ങൾ തന്നെ അഭിഭാഷകനെ ഏർപ്പെടുത്തി. ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോയി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. സന്തോഷ വാർത്ത ഇതാണ്: ഹൈക്കോടതി ഇത് തെറ്റായ കേസാണ്, പോലീസിൻ്റെ നടപടി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്കെതിരെയുള്ള ഈ 3 ചെറുപ്പക്കാർക്കെതിരെയുള്ള കേസ് ക്വാഷ് ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ അവർക്കെതിരെ തൃശൂർ മജിസ്ട്രേറ്റ് കോടതി ചാർജ് ചെയ്തിരിക്കുന്ന കേസ് ഇല്ലാതായി തീർന്നിരിക്കുന്നു. അവരുടെ മൊബൈൽ ഫോൺ അവർക്ക് തിരിച്ചു മേടിക്കാം, അവർക്ക് സ്വതന്ത്രമായി നടക്കാം. അവരെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വ്യാജ പ്രചരണങ്ങൾ കല്യാൺ ജുവലറി ഉടൻ മാറ്റേണ്ടി വരും. എന്ന് മാത്രമല്ല, അഭിപ്രായം പറയുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 2 കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. 1, സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കും, എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്ന ബോധ്യം. 2,
ഞങ്ങൾ ഉത്തമ ബോധ്യത്തോടുകൂടി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഷെയർ ചെയ്ത ഒരു വായനക്കാരൻ്റെയും താല്പര്യം സംരക്ഷിക്കും എന്ന ബോധ്യം അത് ഞങ്ങളുടെ വായനക്കാർക്കും ഉണ്ടാവട്ടെ. ഞങ്ങൾ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. നിങ്ങൾ തെറ്റായ കമൻറ്റുകളൊന്നുമില്ലാതെ നിയമവിരുദ്ധമായ ആ കൂട്ടിച്ചേർക്കലുകളൊന്നുമില്ലാതെ ഷെയർ ചെയ്തെങ്കിൽ ആ ഉത്തരവാദിത്വം ഞങ്ങളുടേത് കൂടിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വാർത്തകളുടെ മേൽ അത്രമാത്രം ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ മൂന്ന് ചെറുപ്പക്കാരും ഞങ്ങളെ ബന്ധപ്പെട്ടു. അവരെ നിയമത്തിൻ്റെ നൂലാമാലകളിൽ നിന്നും ഞങ്ങൾ ഒഴിച്ചുകൊടുത്തു. സത്യത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുമ്പോൾ ഇത്തരം ധീരമായ നിലപാടുകളും എടുക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ തീരുമാനമുണ്ടായത്. എന്തായാലും നിയമത്തിന് മുൻപിൽ കല്യാൺ മുതലാളി വിറച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ദൃഢബോധ്യത്തിന് മുന്നിൽ, ഉത്തമ ബോധ്യത്തിന് മുൻപിൽ നിയമം പോലും ഞങ്ങളോടൊപ്പം ശരിയോടൊപ്പം നിൽക്കുകയാണ്. അത്തരം സമ്പന്നന്മാരുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങാത്തവരാണ് മറുനാടൻ ടീം എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ഈ കേസിൽ ഞങ്ങളെ സഹായിച്ച എറണാകുളം ഹൈക്കോടതിയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജിജി എസിനും നന്ദി പറയാതിരിക്കാൻ സാധിക്കുകയില്ല. നന്ദി, നമസ്കാരം.